ചെയ്യാൻ പോകുന്നത് ഞങ്ങളുടെ പ്രൊജക്ഷൻ ശരിയാക്കാനാണ്. വീഡിയോയിലേക്ക് കടക്കുന്നത് ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കൺ കൂടി ക്ലിക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ചെയ്യുക. അപ്പൊ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പൊ നമ്മൾ 3x3 ക്യൂബില് 6 കളേഴ്സ് ആണുള്ളത്. അപ്പൊ നമുക്ക് ഈ 6 കളേഴ്സിന്റെ ഓരോ കട്ടകൾ പരിചയപ്പെടാം. ഈ 4 കട്ടകള് കോർണർ പീസ്, പിന്നെ അതിന്റെ അടുത്തുള്ള ഈ 4 എഡ്ജ് പീസ്, പിന്നെ സെന്ററിലുള്ള കട്ട സെന്റർ പീസ്. ഈ സെന്റർ പീസ് എങ്ങനെ ആയാലും മൂവ് ചെയ്യൂല, ബാക്കിയുള്ള കട്ടകളായിരിക്കും മൂവ് ചെയ്യുക. അപ്പൊ നമുക്ക് ഇനി ഈ ക്യൂബ് എങ്ങനെ സോൾവ് ചെയ്യാനും കൂടി പഠിക്കാം. നമ്മൾ ഈ റുബിക്സ് ക്യൂബ് സോൾവ് ചെയ്യുന്നത് 3 പാർട്ടുകളായിട്ടാണ്. ഫസ്റ്റ് പാർട്ട് ഫസ്റ്റ് ലെയർ, സെക്കൻഡ് പാർട്ട് സെക്കൻഡ് ലെയർ, തേർഡ് പാർട്ട് തേർഡ് ലെയർ. ഇപ്പൊ നമ്മൾ ഈ ക്യൂബ് നന്നായി തെറ്റാക്കിയിട്ടുണ്ട്. ഇപ്പൊ നമുക്ക് ഇനി ഇത് എങ്ങനെ സോൾവ് ചെയ്യാൻ നോക്കാം. ആദ്യം ഒരു കളർ എടുത്തിട്ട് അതിന്റെ നേരെ ഓപ്പോസിറ്റ് കളർ എടുക്കണം. ഞാനിപ്പോൾ വെള്ളമാണ് എടുത്തിരിക്കുന്നത്. അതിന് നേരെ ഓപ്പോസിറ്റ് കളർ ഏതാന്ന് നോക്കിയാൽ മഞ്ഞയായിരിക്കും. ഇപ്പൊ നമുക്ക് ഈ മഞ്ഞയുടെ 4 എഡ്ജ് പീസ് വെള്ളമാക്കണം. ഇപ്പൊ നമ്മള് എഡ്ജ് പീസ് ശരിയാക്കണം. ഇതിപ്പോ ഓൾറെഡി ഒന്ന് ശരിയാക്കണേ. നമുക്ക് ഈ പീസ് താഴ്ത്തി നോക്കാം ഇവിടെ വല്ലതും ശരിയാക്കണമെന്ന്. ഇപ്പൊ ഒന്നും കൂടി ശരിയായി. അതേക്ക് എല്ലാതും ഒന്ന് നോക്കാം. അപ്പൊ ഇതുവരെ 2 എഡ്ജ് പീസ് ശരിയാക്കണേ. ഇനി ഒരു എഡ്ജ് പീസ് ഇവിടെ ഉണ്ട്. അപ്പൊ ആദ്യം നമുക്ക് ഇങ്ങനെ 2 ഒന്ന് തിരിച്ചിട്ട് മുകളിലേക്കൊന്ന് തിരിക്കുക. എന്നിട്ട് വീണ്ടും അടിയിലേക്കൊന്ന് തിരിച്ച് മുകൾക്കാക്കുക. ഇതിപ്പോ 3 ശരിയായി. ഇനി ഒന്നും കൂടി വേണം നമുക്ക്. അത് ഇവിടെ ഉണ്ട്. അതിപ്പോ ആദ്യം ഈ പീസിന്റെ നേരെ കൊടുത്തിട്ട് ഈ സൈഡിലേക്ക് ഒരിടം തിരിക്കുക. എന്നിട്ട് അടിയിലേക്ക് എടുത്തിട്ട് വീണ്ടും ഇങ്ങനെ ശരിയാക്കിയാല് ഈ 4 പീസുകളും ശരിയാവും. ഇനി നമുക്ക് ഓരോ എഡ്ജ് പീസിന്റെ അടിയിലുള്ള കളറുകൾ നോക്കാം. ഈ എഡ്ജ് പീസിന്റെ അടിയിൽ ഇവിടെ ചുവപ്പാണ്. നമുക്ക് ഈ സെന്റർ പീസും ചുവപ്പാക്കണം. അതിനുവേണ്ടി ഈ 2 കട്ടകളാണ് നമ്മൾ ഒപ്പം പിടിച്ച് തിരിക്കണം. അപ്പൊ ഈ കട്ട നമുക്ക് ചുവപ്പാക്കണം. ഇതിപ്പോ ചുവപ്പായിരിക്കണേ. അപ്പൊ നമുക്ക് ഈ ഒരു എഡ്ജ് പീസിന്റെ ഈ ഭാഗം ഇങ്ങോട്ട് 2 തിരിക്കുക. അതേമാതിരിക്ക് ബാക്കിയുള്ള എല്ലാം ചെയ്യാം. ഇതിപ്പോ നമ്മൾ അങ്ങനെ എല്ലാം ചെയ്ത് കഴിയുമ്പോ ഇതിപ്പോ ഈ വെള്ളം ഇങ്ങനെ ഒരു പ്ലസ് രൂപത്തിലാവും. ഇപ്പൊ ഇതില് ഈ എഡ്ജ് പീസും കോർണർ പീസ് സെന്റർ പീസും ഒന്നാഴ്ചയായി വന്നിങ്ങനെ നിങ്ങൾക്ക് കാണാം. ഇനി നമ്മള് ഇത് വൈറ്റിന്റെ ഫേസ് അടിയിൽ പിടിക്കണം. ഇത് ഈ ഒരു ലെയറാണ് ഫസ്റ്റ് ലെയർ എന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് വൈറ്റിന്റെ ഫേസ് അടിയിൽ പിടിക്കുക. എന്നിട്ട് ഈ ഒരു ഭാഗത്ത് എവിടെയെങ്കിലും വൈറ്റ് ഉണ്ടോ നോക്കുക. ഇവിടെ ഒരു വൈറ്റ് ഉണ്ട്. ഈ വൈറ്റിന് നേരെ ഓപ്പോസിറ്റ് കളർ റെഡ് ആണ്. അപ്പൊ ഈ പൊസിഷൻ റെഡ് ആക്കണം. ഇപ്പൊ റെഡ് ആണ്. ഇനി നമുക്ക് ഈ ഭാഗം ഈ റെഡിന്റെ ഭാഗം നേരെ പൊന്തിച്ചിട്ട് ഈ വൈറ്റിനോട് ജോയിൻ ചെയ്യുക. എന്നിട്ട് ഇത് താത്തുക. അപ്പൊ ഈ ഒരു കളറ് ശരിയായി നിങ്ങൾക്ക് കാണാം. ഇനി ഇതേമാതിരി അടുത്ത കളർ നോക്കുക. വൈറ്റിന്റെ അപ്പുറത്ത് ഓറഞ്ചിനായിട്ട് ജോയിൻ ചെയ്യുക. ഈ ഭാഗം ഓറഞ്ചിന്റെ ഭാഗം പൊന്തിക്കുക. ഈ വൈറ്റ് ഇതിനായിട്ട് ജോയിൻ ചെയ്യുക, താത്തുക. ഈ ഭാഗം ശരിയായി. അങ്ങനെ നമുക്ക് ബാക്കിയുള്ള ഇതും ശരിയാക്കാം. ഇനി നമ്മള് ഇവിടെ വേറെ വൈറ്റ് കളർ ഉണ്ടോ നോക്കാം. ഇപ്പൊ ഇവിടെ ഒന്നും വൈറ്റ് കളർ ഇല്ല. പിന്നെ സ്വാഭാവികമായിട്ട് ഈ മുകളിലത്തെ 4 കോർണർ പീസുകളിലേക്ക് ഉണ്ടാവുക. ഇപ്പൊ ഇവിടെ ഒരു കോർണർ പീസിലുണ്ട്. നമുക്ക് ഈ കളറാണ് ആവശ്യം. അപ്പൊ ഇതിന് നേരെ മുകളിൽ ഈ വൈറ്റ് പീസ് കൊടുന്ന് വെക്കുക. എന്നിട്ട് നമ്മൾ ഇത് പൊന്തിച്ചിട്ട് 2 തിരി ഇരിക്കുമ്പോൾ ഇത് അടിയിലെത്തും. എന്നിട്ട് നമ്മൾ പൊന്തിച്ച ഭാഗം അടിയിലാക്കുക. എന്നിട്ട് ഇതിന്റെ നേരെ ഇത് ഷോപ്പാണ്. ഷോപ്പിനെ നേരേക്ക് വെച്ചിട്ട് ഈ ഭാഗം പൊന്തിക്കുക. സൈഡ് ഇത് ജോയിൻ ചെയ്യുക. എന്നിട്ട് താത്ത. ഇപ്പൊ നമ്മുടെ വൈറ്റ് ഫസ്റ്റ് ലെയർ ഫിനിഷ് ആയിരിക്കുന്ന. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നാൽ ഇപ്പൊ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഇനി ഞങ്ങളുടെ ബാക്കിയുള്ള പാർട്ട് 2ഉം പാർട്ട് 3യും കാണാമെങ്കിൽ അടുത്തുള്ള ബെല്ലൈക്കണും കൂടി ക്ലിക്ക് ചെയ്യുക. എന്നാൽ അടുത്ത വീഡിയോയിൽ കാണാം.